അപ്പോൾ JD മോട്ടോർ സ്റ്റോറീസിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു സിയാസിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കണ്ടത്. അപ്പോൾ ആ വീഡിയോയിൽ എന്നോടത്ത് കുറച്ച് പേര് പറഞ്ഞു ഈ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫിഗർ ഒന്ന് അറിയാൻ പറ്റിയത് നല്ലതാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന വണ്ടിയുടെ അങ്ങനെയുള്ള കുറച്ച് ഡീറ്റെയിൽസും കൂടി ഞാൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്ന വണ്ടി ഒരു മാരുതി സുസുക്കി S-Cross ആണ്. രണ്ടായിരത്തി 15 മാരുതി ആദ്യമായിട്ട് S-Cross കൊണ്ടുവന്നത്. പക്ഷേ 15 ഇറങ്ങിയ S-Cross ശരിക്കും ഒരു ക്രോസ് ഓവർ വണ്ടിയുടെ ലുക്കൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ 2017 ഫേസ് ലിഫ്റ്റ് വന്ന S-Cross ഭയങ്കര മാറ്റങ്ങളൊന്നും ഇല്ലായിരുന്നില്ലെങ്കിൽ പോലും ഫ്രണ്ടിൽ അവർ കുറച്ച് മാറ്റങ്ങളാണ് വരുത്തി. വണ്ടി വേറെ ലെവലായി. എൻ്റെ ഫ്രണ്ട്സിൽ 3 പേര് S-Cross ഉപയോഗിക്കുന്നുണ്ട്. അതിലൊരു വണ്ടിയാണിത്. പിന്നെ വേറെ 2 പേരും കൂടി ഉണ്ട്. അപ്പോൾ ഈ വണ്ടി എന്ന് വെച്ചാൽ 2017 എടുത്തത്. 2017 എൻ്റെ ഈ വണ്ടി കൂടാതെ വേറൊരു വണ്ടിയിൽ ഒരു മാസത്തെ വ്യത്യാസത്തിലാണ് 2 പേര് എടുത്തത്. അപ്പോൾ ഒരാൾ എൻ്റെ ക്ലാസ്മേറ്റാണ്. അപ്പോൾ അത് ഈ വണ്ടിയല്ല, മറ്റേ വണ്ടിയാണ്. ആ വണ്ടി എടുക്കാൻ പോയൊരു കോമഡി ഉണ്ടായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഒരു വണ്ടി ഇങ്ങനെ നോക്കണം, ഒരു 10 to 12 lakhs ബഡ്ജറ്റിലാണ് വണ്ടി നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ആ സമയത്താണ് എൻ്റെ ചേട്ടൻ സ്വിഫ്റ്റ് ഡിസയർ എടുത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ഡിസയർ കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്, ഇപ്പോൾ ചേട്ടൻ എടുത്തിട്ടുണ്ട്, നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ പുള്ളി അങ്ങനെയാണെങ്കിൽ ഓക്കെ നമുക്ക് ഡിസയർ തന്നെ നോക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഇറങ്ങി ഒരു ദിവസം ഒരു മാരുതിയുടെ ഷോറൂമിൽ പോയി ഡിസയർ കണ്ട് പുള്ളിക്ക് ഇഷ്ടമായി, കൊള്ളാം, നല്ല വണ്ടിയാണ്. ഫുൾ ഓപ്ഷൻ വണ്ടി തന്നെ നോക്കി. ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് അന്ന് 10,26 ഉള്ളൂ ഓൺ റോഡ്. ZDI പ്ലസ് എന്ന് പറയുന്ന മോഡൽ. അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി ഞങ്ങൾക്ക്. അത് ഓക്കെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്ത് ബുക്ക് ചെയ്യാം എന്നുള്ളൊരു സെറ്റപ്പിലെത്തി. അപ്പോൾ ആൾ ബുക്ക് ചെയ്യാനുള്ള പേപ്പറുകളൊക്കെ കൊണ്ടുവന്ന് തന്നു. അപ്പോൾ അതിൻ്റെ കൂടെ സെയിൽസ്മാൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അപ്പോൾ ഞങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത വണ്ടി എന്ന് പറയുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടി ആയിരുന്നില്ല, അതൊരു ZDI വണ്ടിയായിരുന്നു. അപ്പോൾ ഇവൻ ഈ വണ്ടീനെ വാനോളം പൂഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഫുൾ ഓപ്ഷൻ വണ്ടി വേറെ ലെവലാണ്, അതിൽ പ്രൊജക്ഷൻ ലാംപ്സ് ഉണ്ട്, അതുപോലെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ട്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് കേട്ടവിടെ ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒന്ന് കണ്ടു കളയാന്നുള്ള രീതിയിൽ അവനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ യാർഡിൽ ഫുൾ ഓപ്ഷൻ വണ്ടി കിടപ്പുണ്ട്, നമുക്ക് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. ശരിയാണെന്ന് യാർഡിൽ പോകുന്നവർ ഞങ്ങൾ കയറി അവനെ കൊണ്ട് വിളിച്ച് ഞങ്ങളുടെ വണ്ടി കയറ്റി ഞങ്ങൾ നേരെ എടപ്പള്ളിയിൽ ഒരു യാർഡിൽ പോയി. ഞങ്ങൾ എടപ്പള്ളിയിൽ യാർഡിൽ കൊണ്ടുപോയി വണ്ടി നിർത്തി. അവനപ്പോൾ തന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി അവിടെ കിടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പുള്ളി വണ്ടി തപ്പി അങ്ങോട്ടൊക്കെ പോയി. ഞാനാണെങ്കിലും ചുറ്റും നോക്കി എവിടെയാണ് ഡിസയർ ഫുൾ ഓപ്ഷൻ കിടക്കുന്നതെന്നൊക്കെ നോക്കി. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വണ്ടി എടുക്കാൻ വന്നവനെ നോക്കി വണ്ടി നിർത്തിയപ്പോൾ കാണാനില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇവനിത് എവിടെ പോയി നോക്കിയപ്പോൾ ഇവനൊരു വണ്ടിയുടെ മുന്നിൽ പോയി നിൽക്കുകയാണ്. നോക്കിയപ്പോൾ അതൊരു S-Cross ആണ്. അപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട്, ജോബിനെ നീ ഇങ്ങ് വന്നേടാ, ഇത് ഏതാണ് ഈ വണ്ടി എന്ന്. ഞാൻ പറഞ്ഞു, ഇത് നീ കണ്ടില്ലേ, ഇത് പുതിയ S-Cross ആണ്, കിഡിലിനല്ല. അപ്പോൾ ഇവന് എടാ ഇത് വേറെ ലെവലാണല്ലോ, കിഡിലിന് അടിപൊളി. അപ്പോൾ ഇത് കണ്ടപാടെ പുള്ളി, എടാ ജോബിനെ നമുക്ക് ഇതും കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണം, എന്നിട്ട് എടുത്താൽ മതി എന്ന് പറഞ്ഞു. എന്നാൽ ശരി ഓക്കെ. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൽ സെയിൽസ്മാൻ ആ പയ്യൻ ഓടി വന്നിട്ട്, ചേട്ടാ അവിടെ കിടക്കാം, നമുക്ക് പോയി കാണാം. അപ്പം ഞങ്ങൾ എടാ ഞങ്ങൾക്കൊന്നും കൂടി ഒന്ന് നോക്കിയിട്ട് പറയാം. അപ്പോൾ ഇവനൊരു മിനിറ്റ് ആലോചിച്ച് എന്തൊരു 5 മിനിറ്റ് ഇടയിൽ വെക്കുന്നത് എന്ത് പറ്റിയെന്ന്. പിന്നെ ഞങ്ങൾ കാര്യം പറയാം, S-Cross കണ്ടപ്പോൾ ഭയങ്കര ഭംഗി തോന്നി. അപ്പോൾ അതുകൊണ്ട് S-Cross കൂടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനുള്ള പ്ലാനിലാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവനപ്പോൾ തന്നെ താടിക്കേ കൊടുത്ത് വെറുതെ ആവശ്യമില്ലാത്ത പണി ചെയ്ത് അവരെ ഇങ്ങോട്ട് കൊണ്ടുവന്നായി അവന്. എന്നിട്ട് ലാസ്റ്റ് അവനെ വിളിച്ച് ഞങ്ങൾ ഷോറൂമിൽ കൊണ്ട് അവനെ ഇറക്കി വിട്ട് ഞങ്ങളൊന്ന് നോക്കിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി നേരെ കളമശ്ശേരിയുള്ള നെക്സയിൽ വന്ന് ഒന്നും ചിന്തിച്ചില്ല, നേരെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് വണ്ടി ബുക്ക് ചെയ്ത് തിരിച്ചു പോകുന്നു. അങ്ങനെ എടുത്തതാണ് ആ വണ്ടി. അത് ശരിക്കും പറഞ്ഞാൽ ഫേസ് ലിഫ്റ്റ് വന്ന S-Cross അത്രയും ഒരാളുടെ ഒരു തീരുമാനം മാറ്റാൻ തക്ക കിഡിലെ ലുക്കുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ കയ്യിലെടുത്ത് 2017 മോഡൽ 40,000 കിലോമീറ്റർ കൂടുതൽ ഓടിയ ഒരു S-Cross ആണ്. S-Cross 2017 തൊട്ട് നമ്മൾ കാണുന്നതാണ്. എന്നാൽ പോലും നമുക്കൊന്ന് ചുറ്റി കണ്ടിട്ട് വരാം. ഫേസ് ലിഫ്റ്റ് വന്ന S-Crossലെ ഏറ്റവും പ്രകടമായ മാറ്റം എന്ന് പറയുന്നത് ഫ്രണ്ട് സൈഡ് തന്നെയായിരുന്നു. നമുക്കറിയാം ഗ്രില്ലും ഹെഡ്ലൈറ്റും ബമ്പറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു പക്ക ക്രോസ് ഓവർ ലുക്കിലേക്ക് കൊണ്ടുവരാനായിട്ട് ഫേസ് ലിഫ്റ്റ് വന്ന S-Crossന് പറ്റി. അപ്പോൾ നമ്മൾ S-Crossൽ പുറമേയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഓടിച്ചിട്ട് കണ്ടു. അപ്പോൾ നമുക്കിതൊന്ന് അകത്ത് തരാം. അപ്പോൾ നമ്മളങ്ങനെ S-Crossൻ്റെ ഉള്ളിലെത്തിയിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ കൊള്ളാം. ഇത് സീറ്റ വേരിയൻ്റാണ് കേട്ടോ, 3rd വേരിയൻ്റാണ് സീറ്റ. ഇതിൽ തന്നെ എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ക്രൂസ് കൺട്രോൾ ഉണ്ട്, പിന്നെ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ക്ലൈമറ്റ് കൺട്രോൾ, AC പുഷ് ബട്ടൺ സ്റ്റാർട്ട്, എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. കൊള്ളാം. പ്ലാസ്റ്റിക് ഒക്കെ കുറച്ച് ആവറേജ് ആണ്. പ്രത്യേകിച്ച് എനിക്ക് ഇവിടുത്തെ ഒരു ഭംഗിയായിട്ട് തോന്നിയില്ല, ഒരു ലോ ക്വാളിറ്റി പ്ലാസ്റ്റിക് പോലെ തോന്നി. ബാക്കിയെല്ലാം കൊള്ളാം. അപ്പോൾ നമുക്ക് പുറകിലൂടെ ഒന്ന് ഇരുന്ന് നോക്കാം.
അപ്പോൾ നമ്മളങ്ങനെ എസ്-ക്രോസിൻ്റെ പുറകിൽ എത്തിയിരിക്കുകയാണ്. ഒറ്റ നോട്ടത്തിൽ അടിപൊളിയാണ്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉണ്ട്. സീറ്റ് ഫുള്ളായിട്ട് കയറ്റിയിട്ടില്ല. പിന്നെ ഹെഡ് സ്പേസ് ഒക്കെ ആണെങ്കിലും 6 അടി പൊക്കമുള്ള ഞാനാണ്. അത്യാവശ്യം നല്ല സ്ഥലമുണ്ട്. പിന്നെ റിയർ AC വെൻ്റ് ഇല്ല, അതൊരു പോരായ്മയാണ്. പിന്നെ ആംറസ്റ്റ് എല്ലാം കൊള്ളാം. പിന്നെ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ വയസ്സായ ആൾക്കാർക്ക് കയറാനും ഇറങ്ങാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും. കൊള്ളാം, നല്ലതാണ് മൊത്തത്തിൽ. അപ്പോൾ നമുക്ക് എസ്-ക്രോസ് ഒന്ന് ഓടിച്ചു നോക്കാം. ഞാനൊന്ന് സ്റ്റാർട്ട് ചെയ്യട്ടെ. യെസ്, ഓക്കെ, സെറ്റാണ്. വണ്ടി ഓടിക്കുന്നതിൻ്റെ ഇടയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ പതിയെ മൂവ് ചെയ്യുന്നു. ഓക്കെ, യെസ്. അപ്പോൾ എസ്-ക്രോസ് ശരിക്കും പറഞ്ഞാൽ 2015 വന്നപ്പോൾ 2 എഞ്ചിനുണ്ടായിരുന്നു ഡീസലിൽ, 1.3ഉം 1.6ഉം. ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ 2017 ഈ മോഡൽ വന്നപ്പോൾ 1.6 എഞ്ചിൻ അവരങ്ങ് എടുത്ത് കളഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ 1.3 പണ്ട് തൊട്ടേ കുറച്ച് ലാഗൊക്കെ കൂടുതലാണ്, ടെർബോ ലാഗും മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലാണെന്നൊരു അഭിപ്രായം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടായിരുന്നു 1.6 എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് 1.6 അവരങ്ങ് എടുത്ത് കളഞ്ഞപ്പോൾ ആ വിഭാഗത്തിലുള്ള ആൾക്കാർക്കൊക്കെ ചെറിയ വിഷമമായിരുന്നു. ഞാൻ എവിടേക്കോ വായിച്ചത് ഓർക്കുന്നു കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ ഓടിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് 3rd വേരിയൻ്റ് ആണ്. സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ, അങ്ങനെ 4 വേരിയൻ്റാണ് എസ്-ക്രോസിൽ വരുന്നത്. ഇത് 3rd വേരിയൻ്റ് ആണ്, അതായത് ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെയുള്ള മോഡലാണ്. ഈ വണ്ടി എന്ന് വെച്ചാൽ ഷോറൂം പ്രൈസ് 10 lakhs താഴെയായിരുന്നു. 9,98,000 ആയിരുന്നു ഇതിൻ്റെ ഷോറൂം പ്രൈസ്. അപ്പോൾ 10 ലക്ഷം രൂപയ്ക്ക് മേലെയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലക്ഷറി ടാക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ് ഈ ഒരു വേരിയൻ്റ് എടുക്കുന്നത്. പക്ഷേ അതിലൊരു കാര്യമുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കൂടിയ ഫുൾ ഓപ്ഷൻ വേരിയൻറ്റിൽ നമുക്ക് ആകെ വരുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത്, ഒന്ന് പ്രൊജക്ഷൻ ലാംപ്സ് ആണ് എല്ലാ വണ്ടിക്കും ബേസ് വേരിയൻ്റ് തൊട്ട്. അതിലൊരു DRL വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ വരുന്നൊരു ഡിഫറൻസ് ലെതർ സീറ്റാണ്. ഈ 2 ഡിഫറൻസ് മാത്രമാണ് ഇതും പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടിയും തമ്മിലുള്ള വ്യത്യാസം. ബാക്കി എല്ലാം സെയിം തന്നെ. ഇപ്പം നമുക്ക് ഇതിനകത്താണെങ്കിൽ പോലും ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള മേഖല വണ്ടികളിലൊന്നും ഫുൾ ഓപ്ഷനിലല്ലാതെയുള്ള വേരിയൻറ്റുകളിലൊന്നും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ടല്ലോ. പക്ഷേ എസ്-ക്രോസിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെ ഈ വേരിയൻറ്റിൽ നമ്മളുള്ള ചെറിയൊരു ഡിഫറൻസ്. ബാക്കി ഫുൾ ഓപ്ഷനായിട്ട് ഈ വണ്ടിക്ക് യാതൊരു വ്യത്യാസമില്ല. ഈ വണ്ടിക്ക് അന്ന് എടുക്കുമ്പോൾ 11,35,000 രൂപയായിരുന്നു ഓൺ റോഡ് പ്രൈസ്. എന്നാൽ നേരെ മറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ഓപ്ഷൻ വണ്ടി 10 lakhsന് മേലെ, ഷോറൂം പ്രൈസ് 10 lakhsന് മേലെ ആയതുകൊണ്ട് 13 lakhs പ്ലസ് വരുമായിരുന്നു ഓൺ റോഡ്. അപ്പോൾ അത്രയും വില വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനെയാണ് എൻ്റെ 2 ഫ്രണ്ട്സും ഈ ഒരു വേരിയൻ്റ് എടുക്കാൻ കാരണം. സംഭവം ടർബോ ലാഗിന് ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിലും സ്റ്റെബിലിറ്റി ഒന്നും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. വണ്ടി കിഡിലും സ്റ്റെബിലിറ്റിയാണ്. എത്ര സ്പീഡിലാണെങ്കിലും വണ്ടി ഒന്നും അനങ്ങ് പോലും ചെയ്യില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വണ്ടി കിഡിലാണ്. പിന്നെ മൈലേജിലേക്കൊക്കെ വരുമ്പോൾ കമ്പനി പറയുന്നത് 24ഒക്കെയാണ്. പക്ഷെ അത്രയും കിട്ടുന്നില്ല. നമുക്ക് കിട്ടുന്നത് ഒരു 16 to 18 ആണ്. ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത് 16.2 ആണ്. പിന്നെ ഈ വണ്ടി അങ്ങനെ ലോങ് ഓടിക്കലൊക്കെ കുറവാണ്. അപ്പോൾ പിന്നെ നമുക്ക് സിറ്റി യൂസൊക്കെ തന്നെ ആയതുകൊണ്ടാണ് കുറവെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമുക്ക് ലോങ് പോയപ്പോൾ ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടിയിരിക്കുന്നത് 21 ആണ്. പിന്നെ നമുക്ക് ഏറ്റവും മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ തോന്നിയിരിക്കുന്നത് ഈ ടർബോ ലാഗിൻ്റെ പ്രശ്നം തന്നെയാണ്. കാരണം ഞങ്ങളൊരിക്കൽ ഊട്ടിയിലൊക്കെ പോയപ്പോഴേ 5 പേരുണ്ടായിരുന്നു. വണ്ടി നല്ല കയറ്റമൊക്കെ വന്നപ്പോൾ കുറച്ചധികം കഷ്ടപ്പെട്ടാണ് കയറിയത്. അപ്പോൾ അതൊരു പ്രശ്നം തന്നെയാണ്. പെർഫോമൻസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാർ ഒന്നും കൂടിയൊക്കെ ഒന്ന് ചിന്തിച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഇപ്പോൾ പുതിയ വണ്ടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പെട്രോളാണ് വരുന്നത് എസ്-ക്രോസ്. പെട്രോൾ ഇപ്പോൾ നമ്മൾ 2020 പെട്രോൾ ഇറങ്ങി. അപ്പോൾ പെട്രോളിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പെട്രോളൊന്ന് ഓടിച്ച് നോക്കണമെന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓടിച്ച് നോക്കാൻ പറ്റിയാൽ ഞാൻ അതിൻ്റെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അങ്ങനെയാണ് എസ്-ക്രോസിൻ്റെ വിശേഷങ്ങൾ. ബാക്കി പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇതും നമ്മൾ സിയാസിൽ കണ്ട പോലെ ഹൈബ്രിഡ് ടെക്നോളജിയാണ്. SHVS ടെക്നോളജിയിൽ വരുന്ന വണ്ടിയാണ്. നമ്മൾ മറ്റേ ഓട്ടോ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഉണ്ട്. പിന്നെ പഴയ വണ്ടിയായിട്ട്, അതായത് ഫേസ് ലിഫ്റ്റ് വരുന്ന മുന്നത്തെ വണ്ടിയായിട്ടൊരു 7% വരെ മൈലേജൊക്കെ കൂടുതലുണ്ട്. അങ്ങനെയാണ് എസ്-ക്രോസിൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. പിന്നെ ഈ വണ്ടിയിൽ നമുക്കങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നും വന്നിട്ടില്ല. നമ്മൾ ആകെ ചെയ്തിരിക്കുന്നത് പീരിയോഡിക് സർവീസ്, മെയിൻ്റനൻസ് ഉള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. സർവീസ് കോസ്റ്റിലേക്ക് വരുമ്പോൾ ഞാൻ ഈ വണ്ടിയുടെ ഓണർ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ പുള്ളി എല്ലാ കാര്യങ്ങളും, എല്ലാ ബില്ലുകളൊക്കെ സൂക്ഷിക്കുന്ന അടിപൊളിയായിട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഈ വണ്ടി മേടിച്ച കാലം തൊട്ട് പുള്ളി ചെയ്തിരിക്കുന്ന എല്ലാ സർവീസുകളുടെ ബില്ലും മറ്റു കാര്യങ്ങളൊക്കെ പുള്ളിയുടെ കയ്യിലുണ്ട്. അപ്പോൾ എത്ര രൂപയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളോട് പറയാം. അപ്പോൾ
അപ്പോൾ അങ്ങനെയാണ് S-Crossൻ്റെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. പിന്നെ ഉള്ളത് എന്താണ്, പിന്നെ എൻജിൻ നോയ്സൊക്കെ സാധാ ഡീസൽ വണ്ടികൾ പോലെ തന്നെ കുറച്ചകത്തേക്ക് കേൾക്കുന്നുണ്ട്. കുറച്ചല്ല, കുറച്ചധികം. അത്രയൊക്കെയാണ്. പിന്നെ പക്ഷേ അത് നമുക്ക് പെട്രോൾ, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പെട്രോളാണ് പുതിയ S-Cross വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും പുതിയ S-Crossൽ ഉണ്ടാവില്ല. മാരുതി ആണെങ്കിൽ ഇപ്പോൾ പയ്യെ ഡീസൽ എഞ്ചിനുകളൊക്കെ അവസാനിപ്പിച്ച് എല്ലാം പെട്രോൾ എഞ്ചിനാക്കാനുള്ളൊരു പരിപാടിയിലാണ്. കഴിഞ്ഞ ദിവസം ഒരു പരസ്യം കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അവർ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഒരു കമ്പാരിസണൊക്കെ വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, നമ്മൾ 1-1.5 ലക്ഷം രൂപ കൂടുതൽ കൊടുത്ത് ഡീസൽ വണ്ടി മേടിച്ചിട്ട് എത്ര നാൾ കൊണ്ട് നമുക്ക് അതുകൊണ്ടൊരു ലാഭം ഉണ്ടാവും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ചെറിയ സംഭവം. അപ്പോൾ നമ്മൾ ഇത്ര നേരം കേട്ടുകൊണ്ടിരുന്ന S-Crossൻ്റെ വിശേഷങ്ങളാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയാം. അപ്പോൾ നമുക്ക് ഡ്രൈവ് അവസാനിപ്പിക്കാം. നമുക്ക് പയ്യെ പുറത്ത് കാട്ടിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ ഞാൻ പയ്യെ ഒതുക്കട്ടെ. അപ്പോൾ S-Crossൻ്റെ കാര്യങ്ങളാണ് ഇത്ര നേരമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നത്. പെർഫോമൻസ്, മൈലേജ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. മെയിൻ്റനൻസ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ നിങ്ങളോട് പറയാം. സർവീസ് കോസ്റ്റാണ് ഞാൻ മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഫസ്റ്റ് സർവീസ് ചെയ്തത് 1000 കിലോമീറ്ററിലാണ്. അതൊരു ഫ്രീ ചെക്കപ്പ് ആയിരുന്നു. സെക്കൻഡ് സർവീസ് വരുന്നത് 5000-ലായിരുന്നു. 5000-ൽ നമുക്ക് വീൽ അലൈൻമെൻറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ എന്നാണ് പുള്ളി പറഞ്ഞത്. അതൊരു 650 രൂപേൻ്റെ പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. തേർഡ് സർവീസ് 10000-ലായിരുന്നു. 10000-ൽ 2128 രൂപയോളം വന്നു സർവീസിന്. അത് കഴിഞ്ഞിട്ട് പുള്ളി ഒരു ലേബർ പാക്കേജ് എടുത്തു, ഒരു സർവീസിൻ്റെ ഒരു പാക്കേജ് എന്ന് വെച്ചാൽ 11,209 രൂപ കൊടുത്തിട്ട് പുള്ളി എടുത്ത പാക്കേജാണ്. 3 വർഷത്തെ ഒരു പാക്കേജ്. ഈ പാക്കേജ് എന്ന് വെച്ചാൽ ലേബർ കോസ്റ്റ് കംപ്ലീറ്റ് ഫ്രീ ആക്കാനുള്ളൊരു പാക്കേജാണ്. അതിലെന്ത് വർക്കാണെങ്കിലും ഈ 3 വർഷത്തേക്ക് ലേബർ കോസ്റ്റ് ഫുൾ ഫ്രീ ആയിരിക്കും. അങ്ങനെ ഒരു പാക്കേജ് പുള്ളി എടുത്തായിരുന്നു. അപ്പോൾ അതിന് ശേഷം വന്നതെന്ന് വെച്ചാൽ ഫോർത്ത് സർവീസ് 15000-ലാണ്. ഈ വണ്ടിയുടെ മെയിൻ സർവീസുകളൊക്കെ 10000-ലാണ്. അതായത് 10000, 20000 അങ്ങനെയുള്ളൊരു 10000 കൊടുക്കുമ്പോഴാണ് മെയിൻ സർവീസുകൾ. ഒരു 5000-ൽ വരുന്നത് ചെക്കപ്പുകൾ മാത്രമാണ്. അപ്പോൾ 4ാമത്തെ സർവീസ് എന്ന് പറയുന്നത് 15000-ൽ ഒരു ചെക്കപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു 650 രൂപയെ വന്നിട്ടുള്ളൂ. പിന്നെ ഫിഫ്ത്ത് സർവീസ് 20000-ലാണ് ചെയ്തത്. 20000-ൽ പുള്ളിക്ക് വന്നത് 6300 രൂപയാണ്. 6300 സർവീസിനാണ്. അതിൽ ലേബർ കോസ്റ്റ് വേ ഓഫ് ചെയ്തു. ഞാൻ നേരത്തെ പറഞ്ഞ പാക്കേജ് എടുത്തുകൊണ്ട് ലേബർ കോസ്റ്റായിട്ട് അവർ കാണിച്ചിരുന്നത് 2495 രൂപയാണ്. പിന്നെ സിക്സ്ത് സർവീസ് 25000. ഞാൻ പറഞ്ഞ 5000 കിലോമീറ്ററിൽ ഒരു ചെക്കപ്പ് പോലെ അതിൽ വീൽ അലൈൻമെൻറ്റ് മാത്രമേ ചെയ്തുള്ളൂ. ഒരു 805 രൂപയായിട്ടുള്ളൂ. പിന്നെ സെവൻത്ത് 30000-ലെ സർവീസാണ്. 30000-ലെ സർവീസാണെങ്കിലും 3975 പുള്ളിക്ക് വന്നത്. ലേബർ കോസ്റ്റ് വന്നിരിക്കുന്നത് 4950. ഈ 4950 അങ്ങനെ അങ്ങ് പോയി. കാരണം സർവീസിൻ്റെ മറ്റേ പാക്കേജ് ഉള്ളതുകൊണ്ട് പുള്ളിക്ക് ആകെ ചിലവ് വന്നത് 3975 പിന്നെ 8th സർവീസ് 35,000-ൽ സർവീസ്. പക്ഷേ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് 3608 രൂപയോളമായി. അതിലും ഒരു 5000 നമുക്ക് ലേബർ കോസ്റ്റ് വന്നിട്ടുണ്ട്. വേവ് ഓഫ് ചെയ്ത് അതിൽ പോയി. പിന്നെ നമ്മൾ ലാസ്റ്റ് ആയിട്ട് ചെയ്ത 40,000-ലെ സർവീസാണ്. 40,000 സർവീസിന് വന്നത് 5710 രൂപയാണ്. അതിലും ലേബർ കോസ്റ്റൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കി. ഒരു 6350 രൂപ ലേബർ കോസ്റ്റ് അവർ ബില്ലിൽ കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഒഴിവാക്കി പുള്ളിക്ക് ആകെ വന്നത് 5710 രൂപ. ഇങ്ങനെയാണ് ഈ വണ്ടി ഇത്രയും നാളത്തുകൊണ്ട് സർവീസ് കോസ്റ്റുകൾ വന്നിരിക്കുന്നത്. ആ ഒരു പാക്കേജ് എടുത്തുകൊണ്ട് പുള്ളിക്ക് നല്ല ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു ഒരു 11,209 എടുത്തിട്ട് ഇപ്പം തന്നെ ഒരു ഇപ്പോൾ 2 വർഷമായി എടുത്തിട്ട് ഒരു 20,000+ പുള്ളി സേവ് ചെയ്തിട്ടുണ്ട്. കൊള്ളാം. ഇത്രയൊക്കെയാണ് സർവീസ് കോസ്റ്റുകൾ S-Cross വന്നിരിക്കുന്നത്. S-Cross പോലൊരു വണ്ടിക്ക് ഇത് കൂടുതലല്ല. അപ്പോൾ ഇത്ര നേരം ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്ന S-Crossൻ്റെ വിശേഷങ്ങളായിരുന്നു. ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞ പോലെ മെയിൻ്റനൻസും മറ്റു കാര്യങ്ങളും സർവീസ് കോസ്റ്റൊക്കെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങളോട് പറഞ്ഞു എന്ന് ഞാൻ അപ്പോൾ വീഡിയോൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻസിൽ പറയുക. അഭിപ്രായങ്ങൾ ഓൾവേസ് ഞാൻ എന്തായാലും എടുക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ അറിഞ്ഞെങ്കിൽ മാത്രമാണ് എനിക്ക് എൻ്റെ വീഡിയോ എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യണമെന്ന് അറിയാൻ പറ്റൂ. പിന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ എൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ലിങ്കുകളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഷൂട്ടിൻ്റെ ഇടയിൽ പറ്റിയ ചെറിയ ചെറിയ അബദ്ധങ്ങളും എല്ലാം ഞാനതിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ JD മോട്ടോ സ്റ്റോറീസ്.